ഗൈസ് നമ്മുടെ അടുത്ത് റീബോൺ ക്ലാസിക് സർവീസിനായിട്ട് വന്ന സർവീസുകാർക്ക് വിത്ത് ടാപ്പറ്റടിപ്പാണ് എൻ്റെ കംപ്ലയിൻറ്റ്. മെയിൻ കംപ്ലയിൻറ്റ് കസ്റ്റമർ പറഞ്ഞത് എവിടെല്ലാം കാണിച്ചിട്ടും ഷോറൂമിൻ്റെ ഫ്രീ സർവീസിന് കൊടുത്തപ്പോൾ ഒന്നും ടാപ്പറ്റടിപ്പിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞ് ഇതുവരെ മാറിയില്ല. എന്താണെന്നുള്ളത് പ്രത്യേകം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാണ് തന്നത്. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നോക്കി, കംപ്ലയിൻറ്റ് എന്നിട്ട് മാറുന്നില്ല. ടാപ്പറ്റെല്ലാം മുറുക്കി നോക്കി, ഒരു രക്ഷയില്ല. പഠിച്ച പണി പോയിട്ട് നോക്കി, നമ്മുടെ ആശാന്മാരെ വിളിച്ച് നോക്കി എന്നെ അതിൻ്റെ അടുപ്പ് മാറാത്ത ആർക്കും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറയാനില്ല. ഞാൻ നോക്കിയ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു തരാറുണ്ട്. അവസാനമാണ് എൻ്റെ കംപ്ലയിൻറ്റ് കണ്ടുപിടിച്ചത്. കണ്ടോ, ഇതാണ് ഐറ്റം. ഇതെങ്ങനെ ഇഞ്ചിനുള്ളിൽ വന്നു എന്നറിയത്തില്ല. ഇഞ്ചിനകത്തെ പാർട്സിൻ്റെ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് എങ്ങനെയോ ഇഞ്ചിനകത്ത് വന്നു. ടൈമിംഗ് ചെയിൻ, അതായത് ക്രാങ്കിൻ്റെ ടൈമിംഗ് ചെയിൻ കിടക്കുന്ന ആ വീലയിൽ ഈ സാധനം കയറി സ്റ്റക്കായി. ഇതുണ്ടോ വീലിൻ്റെ പാട് കണ്ടോ, പല്ല് കൊണ്ടിരിക്കുന്നത് അതൊക്കെ കയറി സ്റ്റക്കായിട്ട് ടൈമിംഗ് ചെയിനിൽ ക്രാങ്ക് കറങ്ങുന്നത് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി ടൈമിംഗ് ചെയിനെ കയറുമ്പോൾ ടക്കെന്ന് ഒച്ച കേൾക്കും, ഇറങ്ങി വരും, പിന്നെ ടക്കെന്ന് ഒച്ച കേൾക്കും, ഇറങ്ങി വരും. ഇതായിരുന്നു വണ്ടിയുടെ കംപ്ലയിൻറ്റ്. ഇപ്പോൾ നിലവിൽ ആ കംപ്ലയിൻറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇരുന്ന് ജസ്റ്റ് നിങ്ങളെ ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇങ്ങനെയും കംപ്ലയിൻറ്റുകൾ വരാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ആരെയും കുറ്റം പറയാനോ ഒന്നുമില്ല. ആരും എന്തായാലും മനഃപൂർവ്വം ഇഞ്ചിനകത്ത് ഇങ്ങനത്തെ സാധനമൊന്നും കൊണ്ട് ഇടുകയില്ല. എന്തെങ്കിലും അബദ്ധം പറ്റുമോ, അല്ലെങ്കിൽ ഇഞ്ചിനെ മാനുഫാക്ചർ ചെയ്ത സമയത്ത് എന്തെങ്കിലും സംഭവിച്ചതായിരിക്കാം. എന്തും ആകട്ടെ, ഇങ്ങനെയും കംപ്ലയിൻറ്റ് വരും. അത് നിങ്ങളെ ഒന്ന് അറിയിക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ നമ്മൾ ഇതുപോലുള്ള മെക്കാനിക്കൽ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ അവിടെ ലൈക്ക് ചെയ്യുക. മെക്കാനിക്കൽ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.